ചേട്ടാ, നമ്മുടെ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ ദൈവം കാണിച്ചു തന്നൊരു വഴിയായിരുന്നു രാജേന്ദ്രൻ സാർ. ഓ, നീ അത് വിടു മോളെ. നോ, ഓ 24 മണിക്കൂർ ഞാൻ ഇത് വിടില്ല. എനിക്കൊരു പണക്കാരി ആവണം. നോക്ക്, രാജേന്ദ്ര സാർ നിഷയെ കല്യാണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് മരിച്ചാലും നമുക്ക് സ്കോപ്പ് ഉണ്ട്. എന്തിനാ രമ്യ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഞാൻ അങ്ങനെ ചിന്തിക്കൂ. ചേട്ടാ, എനിക്കൊരു ഐഡിയ തോന്നുന്നു. എന്താ ഐഡിയ? നമുക്ക് അയാളെ കൊന്നാലോ? ഈ സ്വത്ത് മുഴുവൻ നമ്മളെ കയ്യിൽ വരില്ലേ? ആർ യു മാഡ് രമ്യ? നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്? ഒന്നില്ലേലും അങ്ങനെ തരുന്ന ശമ്പളം കൊണ്ടല്ലേ നിന്റെ വീട്ടില് ചോറും കറിയൊക്കെ വാങ്ങുന്നേ? നന്ദി വേണടി, നന്ദി. എനിക്കിപ്പോ എങ്ങനെ ചിന്തിക്കാൻ പറ്റും? ചേട്ടനിപ്പോ എന്റെ കൂടെ നിക്കാൻ പറ്റുമോ? പുഷ്പം പോലെ ഞാൻ അയാളെ കൊന്നുതരാം. നോ, ഞാൻ ഒരിക്കലും അതിനെ കൂട്ടുവെക്കില്ല. ആരെയും വേദനിപ്പിച്ച് നമ്മളൊന്നും നേടണ്ട. ഒരു പെണ്ണിനെയൊക്കെ കഷ്ടമാണല്ലോ മനുഷ്യ നിങ്ങള്. ഒരാണെന്നൊക്കെ വെച്ചാ എന്താ? നല്ല ചങ്കുറപ്പും ധൈര്യവും ഉണ്ടാവും. കമോൺ, കിൽ ഹിം. അയാളെ കൊന്നിട്ട് വാ, എന്നിട്ട് ഒരു ആൺകുട്ടിയാണെന്ന് തെളിയിക്കേ. ഒരു ഉപദേശം, അങ്ങനെ ഒരാളെ കൊന്നിട്ട് എനിക്ക് ആൺകുട്ടിയെ തെളിയിക്കേണ്ട ആവശ്യമില്ല. എന്നെ നിങ്ങൾ മറന്നേക്ക്. 10 മാസം നൊന്ത് പറ്റും. നിങ്ങളുടെ അമ്മയോട് നിങ്ങൾക്ക് കടപ്പാടില്ലേ? ഓപ്പറേഷൻ ചെയ്ത് അവരുടെ ജീവൻ രക്ഷിക്കാൻ പണം വേണ്ടേ? ഡോക്ടർ അവൻ സ്വപ്നം കണ്ട് നടക്കുന്ന നിങ്ങളുടെ സഹോദരിയുടെ ഫീസ് നിങ്ങൾ എങ്ങനെ അടയ്ക്കും? അവള് നല്ല നിലയിൽ കല്യാണം കഴിപ്പിച്ചയക്കാൻ പണമുണ്ടോ നിങ്ങളേല്? ചേട്ടാ, ഇനി ചിന്തിക്കാൻ സമയമില്ല. ദൈവം നമുക്ക് നല്ലൊരു വഴിയാ കാണിച്ചു തന്നത്. നാളെ നമ്മളെ രണ്ടുപേരെയും അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ലേ? അവിടെ വെച്ച് അയാളെ കൊല്ലണം. ബാക്കി ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം. നോ രമ്യേ, പ്ലീസ്, നീ എനിക്കൊരു സമാധാനം താ. അല്ല വിശാലെ, നീയും രമ്യയും തമ്മിൽ ഇങ്ങനെ പ്രേമിച്ച് നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ആ, ഉടനെ ഉണ്ടാവും. അതെ, ഇന്നലെ രാത്രി ഞാൻ ഒരു പോലീസ് കേസിൽ പെട്ടടാ. പോലീസ് കേസോ? ഞാൻ ഇന്നലെ രാത്രി ബാറിൽ നിന്ന് വരുമ്പോ അല്പം ഓവറായി. എന്റെ കാറും ഓട്ടോറിക്ഷയുമായിരുന്നു ഉരസി. ഈശ്വര, എന്നിട്ട്? ഓട്ടോക്കാരൻ ഭയങ്കര ബഹളം ഉണ്ടാക്കി, പോലീസ് എത്തി. ഞാൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസായി. സത്യത്തിൽ അവന്റെ വണ്ടി എന്റെ വണ്ടിയിലടിച്ചത്, പക്ഷെ ഞാൻ അങ്ങ് പൊട്ടു. ഈ മദ്യപാനം അവസാനിപ്പിക്കാൻ ഞാൻ സാറിനോട് എപ്പോഴും പറയാറുള്ളല്ലേ, നിങ്ങളുടെ കല്യാണത്തിന് ഒരാഴ്ചയല്ലേ ബാക്കിയുള്ളൂ. ഇനി ഇതിന്റെ ഇടയിൽ ഇനി കോടതി ഏറ്റ് കളിക്കുക. എടാ, എന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ലടാ. ആ വിശാല, ഒരു മിനിറ്റ് ഫോൺ. ഇതൊരു ചാൻസ് ആണ്. നോക്ക് ചേട്ടാ, ഇതൊരു ഗോൾഡൻ ചാൻസാ. എന്റെ കയ്യിൽ വിഷമുണ്ട്, ഞാനിത് അങ്ങേരുടെ ചായയിൽ കലക്കട്ടെ. അയ്യോ രമ്യേ, അങ്ങനെ ചെയ്യല്ലേ, പാവം കിട്ടും. ഇന്ന് അങ്ങേര് മരിച്ച യാതൊരു പ്രശ്നവും വരാനില്ല. കണ്ടോ, ഇന്നലെ രാത്രി വരെ മദ്യപിച്ചതിന് തെളിവുണ്ട്. പിന്നെ ഇങ്ങേർക്ക് ആകെ ഉള്ളതൊരു സഹോദരനാ, അയാൾ ഇപ്പൊ ദുബായിലാ. നോക്ക് രമ്യേ, പോസ്റ്റ്മോർട്ടം ഞാൻ നടന്നാൽ വിഷാകത്ത് എന്നൊന്ന് അവർ കണ്ടെത്തും. നമ്മൾ രണ്ടാളും അഴിയണ്ണേ. അതിന് പോസ്റ്റ്മോർട്ടം നടക്കില്ല, ഒരു സാധാരണ മരണമായി നമുക്ക് ഇതിനെ മാറ്റണം. പ്ലീസ്, ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഓ, നിങ്ങൾക്കിത് വെറും കോംപ്ലക്സ് ആണ്. എപ്പോഴും വിശാല് നല്ല മനുഷ്യനാണ്, മാന്യനാണ് എന്നൊക്കെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കണം. നിങ്ങൾക്കെല്ലാം വേണം, അനുഭവിക്കണം. അതേസമയം മാന്യതയുടെ മുഖംമുടി അണിയുകയും വേണം. യു ആർ എ ഹിപ്പോക്രാറ്റ്. നോക്ക്, വിനാശകാല വിപരീത ബുദ്ധി, വെറുതെ വേണ്ടാത്ത പണിക്ക് പോവല്ലേ. എനിക്ക് ഈ സ്വത്തൊന്നും നഷ്ടപ്പെടാൻ വയ്യ. ഐ വിൽ കിൽ ഹിം. ചേട്ടൻ എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി. ഒരു കാരണവശാലും ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിക്കരുത്, അത്രയുള്ളൂ. വേണ്ടടി, വേണ്ട. ചേട്ടനൊന്നും പറയണ്ട. രമ്യേ, ഞാൻ പറയുന്നത് കേൾക്കണ്ട. എടി എടി, റിസ്ക് ആണടി ചെയ്യുന്നത്, ഭയങ്കര റിസ്ക് ആണത്. നിങ്ങക്ക് രണ്ടാക്കും ബോറടിച്ചോ? ചുവന്ന റോസാ പൂക്കളിൽ
ബസ്സിരുന്നു ഋതുക്കൾ പോയതറിഞ്ഞില്ല. മേടപ്പുലരിയും ചിങ്ങപ്പുലരിയും വന്നു പോയതറിഞ്ഞില്ല. പ്രേമ തപസ്സിരുന്നു ഋതുക്കൾ പോയതറിഞ്ഞില്ല. മേടപ്പുലരിയും ചിങ്ങപ്പുലരിയും വന്നു പോയതറിഞ്ഞില്ല. മോഹനരാഗം പരാഗങ്ങൾ ചൂടുമ്പോൾ സ്വപ്നം വിടർന്നു മെല്ലെ മെല്ലെ. മോഹനരാഗം പരാഗങ്ങൾ ചൂടുമ്പോൾ നെഞ്ചിയിലെ മോഹം വിടർന്നു മെല്ലെ. ചുവന്ന റോസാ പൂക്കളിൽ മുത്തമിട മഞ്ഞു തുള്ളി നിഴലായി നീലാവായി നീ കൂടെ വരുന്നോ. പൈങ്കിളി കൊഞ്ചലായി മാനത്തെ ഹംസമായി. പൈങ്കിളി കൊഞ്ചലായി മാനത്തെ ഹംസമായി. കിളികളിൽ കനവ് വിടർത്തി കിളിയായി പാറി ചിരച്ചു. വിളറരുതേ നിൻ മുഖമൊരു നാളും പകരരുതേ നിൻ പദമൊരു നാളും. വിളികളിൽ കനവ് വിടർത്തി കിളിയായി പാറി ചിരച്ചു. വിളറരുതേ നിൻ മുഖമൊരു നാളും പകരരുതേ നിൻ പദമൊരു നാളും. മോഹനരാഗ പരാഗങ്ങൾ ചൂടുമ്പോൾ സ്വപ്നം വിടർന്നു മെല്ലെ മെല്ലെ. മോഹനരാഗ പരാഗങ്ങൾ ചൂടുമ്പോൾ നെഞ്ചിയിലെ മോഹം വിടർന്നു മെല്ലെ. ചുവന്ന റോസാ പൂക്കളിൽ മുത്തമിട മഞ്ഞു തുള്ളി നിഴലായി നീലാവായി നീ കൂടെ വരുന്നോ. പൈങ്കിളി കൊഞ്ചലായി മാനത്തെ ഹംസമായി. പൈങ്കിളി കൊഞ്ചലായി മാനത്തെ ഹംസമായി. ചുവന്ന റോസാ പൂക്കളിൽ മുത്തമിട മഞ്ഞു തുള്ളി നിഴലായി നീലാവായി നീ കൂടെ വരുന്നോ. പൈങ്കിളി കൊഞ്ചലായി മാനത്തെ ഹംസമായി. പൈങ്കിളി കൊഞ്ചലായി മാനത്തെ ഹംസമായി. വിടവ പാതി വന്നെൻ്റെ നാവുകളിൽ മുഴിഞ്ഞു. കാറ്റുണർത്തുവേപ്പ് മരത്തണലിൽ ഞാനിരുന്നു. പഞ്ചമി ചന്ദ്രകലക